ഹെൽത്ത് ടിപ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ചുമ എങ്ങനെ നമ്മൾക്ക് പരമാവധി കുറയ്ക്കാം എന്നുള്ളതാണ്. വളരെ ആളുകൾ ഇപ്പോൾ വിഷമിക്കുന്ന ഒരു ടിപ്സാണ് ചുമ വളരെയധികം ആളുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പ്രധാനമായും പൊടിപടലങ്ങളും അതുപോലെ പ്രകൃതിയിൽ നിന്നുമുണ്ടാകുന്ന പ്രശ്നങ്ങളും അതുപോലെ തണുത്ത അന്തരീക്ഷം എന്നിവയൊക്കെയാണ് ചുമ വിട്ടുമാറാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പോൾ ഇത് നമ്മൾക്ക് വളരെ നിസ്സാരമായ ടിപ്സിലൂടെ തന്നെ നമ്മൾക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇത് പ്രധാനമായും ഈ ചുമ അന്തരീക്ഷത്തിൽ തണുപ്പ് ഉണ്ടാകുമ്പോൾ നമ്മളിലേക്ക് അത് എത്തിച്ചേരുന്നു. ഇങ്ങനെയുള്ള ഹെൽത്ത് വിവരങ്ങൾ എത്തിച്ചേരുന്നതിന് ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുക. അതുപോലെ ഹെൽത്ത് വീഡിയോ കമൻറ്റുകളും അയയ്ക്കുക. അപ്പോൾ പ്രധാനമായും നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതിന് പ്രധാനമായിട്ടും ഉള്ള ഒരു ടിപ്സ് എന്ന് പറയുന്നത് അധികമായി വായിൽ ചൂടുവെള്ളവും ഇടയ്ക്കിടയ്ക്ക് കൊള്ളുന്നത് വളരെയധികം ഗുണം ചെയ്യും. അത് നിങ്ങളുടെ കഴുത്തിൻ്റെ പുറകുവശത്തും അതുപോലെ മൂക്കിലും എല്ലാം ഉള്ള എന്നിവയെല്ലാം മാറുന്നതിനും നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. അതുപോലെ ഇങ്ങനെയുള്ള സമയങ്ങളിൽ ചൂടുവെള്ളത്തിൽ ഉപ്പ് കലർത്തി വായിൽ കൊള്ളുന്നതും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. പിന്നീട് ഇതിന് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ടിപ്സ് എന്ന് പറയുന്നത് തുളസിയിലയാണ്. തുളസിയില അധികമായി നമ്മൾക്ക് കഴിക്കുന്നത് തൊണ്ടയിലുണ്ടാകുന്ന അമിതമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതിനും അതുപോലെ പനി, ചുമ എന്നിവയെല്ലാം മാറുന്നതിനും വളരെ ഗുണം ചെയ്യുന്നുണ്ട്. അതുപോലെ തുളസിയിലയും തേനും ചേർത്ത് മിശ്രിതമുണ്ടാക്കി കഴിക്കുന്നതും ചുമയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. തുളസിയിലയോടൊപ്പം തന്നെ കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കഴിക്കുന്നതും ചുമ മാറാൻ വളരെ ഗുണം ചെയ്യുന്നുണ്ട്. ചുമ പ്രധാനമായും പുക ഉള്ള പ്രദേശത്തും അതുപോലെ മഞ്ഞ് എന്നിവയിൽ നിന്നുമെല്ലാം അകന്നു നിൽക്കുന്നത് ചുമയുള്ളവർക്ക് വളരെ ഗുണം ചെയ്യുന്നു. അതിനൊപ്പം തുളസി ഇലയും കറുവാപ്പട്ട, ഗ്രാമ്പു, ഇഞ്ചി എന്നിവയെല്ലാം ചേർന്നുള്ള ഒരു മിശ്രിതം നിങ്ങൾ കഴിക്കുന്നതും നിങ്ങളുടെ ചുമ മാറാൻ വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇങ്ങനെയൊക്കെ ഉള്ള ടിപ്സുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചുമ മാറുന്നതാണ്. അതുപോലെ ഇഞ്ചി ചേർത്തുണ്ടാകുന്ന ചായ കുടിക്കുകയാണെങ്കിൽ അത് ചുമയെ തടയുന്നു. അതുപോലെ പ്രധാനമായും വേണ്ടുന്നത് കൂൾ ഡ്രിങ്ക്സ് അതുപോലെ തണുത്തതും മധുരവുമുള്ളതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കുമ്പോൾ അതും ചുമയെ തടയുന്നു. ഈ ടിപ്സുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ചുമ ഒരു പരിധിവരെ മാറുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിവരങ്ങൾ ലഭിക്കാൻ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. താങ്ക് യു ഫ്രണ്ട്സ്.